പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. കഫവർദ്ധനവും ചുമയും തുമ്മലും നിങ്ങൾ അലർജി എന്ന് പറയുന്നതും ആസ്തമയുമെല്ലാം അടിസ്ഥാനപരമായി നിങ്ങൾ തെറ്റായ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്നതാണ്. നിങ്ങൾ മഴ നനഞ്ഞപ്പോൾ തലയോട്ടി തുളച്ച് കയറി വെള്ളമുണ്ടാക്കിയ കുഴപ്പമല്ല. ആ തണുപ്പ് അതിനൊരു പ്രേരണ നൽകിയിട്ടുണ്ടാവും. അതെല്ലാം ക്ലെൻസിങ് ആണ്. ചുമ ഒരു രോഗമല്ല. നിങ്ങളുടെ കുഞ്ഞിൻ്റേതായാലും നിങ്ങളുടേതായാലും നിർത്താതെയായാലും ചുമ ഒരു രോഗമല്ല. ശ്വാസനാളത്തിലെയും സൈനസിലെയും ശ്വാസകോശത്തിലെയും കെട്ടിക്കിടക്കുന്ന കഫത്തെ കളഞ്ഞ് ശരീരം ശുദ്ധീകരിക്കാനുള്ള പ്രാണന്റെ ശരീരത്തിൻ്റെ ജീവൻ രക്ഷ ഈ വരുന്ന വ്യാഴാഴ്ച 2025 ഒക്ടോബർ 23 വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെ തിരുവനന്തപുരം തൈക്കാട് ഗാന്ധി ഭവനിൽ നേച്ചർ ലൈഫിൻ്റെ ഏകദിന സെമിനാർ നടക്കുകയാണ്. നിത്യയൗവനത്തിൻ്റെ പ്രകൃതി രഹസ്യങ്ങൾ, രോഗങ്ങളേയില്ലാത്ത ജീവിതം, സുന്ദരമായ ജീവിതം, അതിൻ്റെ പ്രകൃതി രീതികളാണ് വിശദീകരിക്കുന്നത്. നിങ്ങൾ വരണം, സുഹൃത്തുക്കളെ ബന്ധുക്കളെ കൂട്ടി വരണം. ഇപ്പോൾ തന്നെ ഒന്ന് വിളിച്ച് ഉച്ചഭക്ഷണം ബുക്ക് ചെയ്യണം. തൈക്കാട് ഗാന്ധി ഭവനിൽ നേച്ചർ ലൈഫിൻ്റെ പ്രകൃതി ഭക്ഷണശാലയുണ്ട്. വളരെ വിശിഷ്ടമായ വിഭവങ്ങളോടെയാണ് ഉച്ചയൂണ് ഞങ്ങൾ ഒരുക്കുന്നത്. അതുകൊണ്ട് ഊണൊരുക്കാനായിട്ട് ഇപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യണം. 9496044514 9496044527 ഈ 2 നമ്പറുകളിൽ ഇപ്പോൾ തന്നെ വിളിച്ച് നിങ്ങളോടൊപ്പം എത്ര പേരുണ്ടാകും, എത്ര പേർക്ക് ഭക്ഷണം വേണമെന്നുള്ളത് പറയണം. 100 രൂപ മാത്രമാണ് ലഞ്ചിന് ചാർജ് ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് കാണാനും പരിചയപ്പെടാനും ഒരവസരമാവട്ടെ. വരണം. കെട്ടിക്കിടക്കുന്ന കഫത്തെ കളഞ്ഞ് ശരീരം ശുദ്ധീകരിക്കാനുള്ള പ്രാണന്റെ ശരീരത്തിൻ്റെ ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. ഇതാദ്യം ഒന്ന് തലയ്ക്ക് വിവരം വെക്കുന്ന രീതിയിൽ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാതെ കൊച്ചിന് ചുമയുണ്ട്, ഡോക്ടറെ മാറ്റിത്താ ഡോക്ടറെ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നാൽ ഈ തരത്തിലുള്ള വിഷങ്ങളെ തരാനുള്ളൂ. പെട്ടെന്ന് കൊല്ലുന്ന വിഷം DEG ആണെങ്കിൽ പെട്ടെന്ന് കൊല്ലാത്ത പലതരം വിഷങ്ങളും എടുത്ത് കൂട്ടി അവർ തരും. നിങ്ങളുടെ കുട്ടിയുടെ കരൾ അപ്പം തുടങ്ങി വീക്കാകും. എത്ര നല്ല ചുമ വരുന്നെന്ന് അവർ പറയുന്നത് കഴിച്ചാലും നിങ്ങളുടെ കുട്ടിയുടെ ദഹനേന്ദ്രിയം വിഷമത്തിലാകും. നിങ്ങളുടെ കുട്ടിയുടെ ആമാശയം ശരിയായി ഭക്ഷണം ദഹിപ്പിക്കാത്ത രീതിയിലേക്ക് ജീവിതകാലം മുഴുവൻ തളർച്ചയിലേക്ക് വരും. അസിഡിറ്റിയും മലബന്ധവും ഒക്കെയായി ആ കുട്ടി ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ചുമയുണ്ടാകേണ്ട രീതി നിങ്ങൾ ഉണ്ടാക്കരുത്. ശരീരത്തിന് ചുമയുണ്ടാക്കേണ്ട ഒരു ഗതികേട് നിങ്ങൾ ഉണ്ടാക്കരുത്. അങ്ങനെ ഒരു ഗതികേട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് കുറുക്കു വഴിയിൽ രക്ഷപ്പെടാൻ നോക്കരുത്. കുറച്ച് അനുഭവിച്ചേ തീരൂ. അപ്പോൾ ചുമ വരാതിരിക്കാൻ ചെയ്യേണ്ടത്, ഒന്ന്, ആവശ്യത്തിന് വെള്ളം കുടിപ്പിക്കുക. കുട്ടിയാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അമിതമായി കുടിപ്പിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ നന്നായി ആ കുട്ടിയുടെ ശരീരഭാരം അനുസരിച്ച് അവിടെയൊക്കെ നിങ്ങളുടെ കുട്ടിയുടെ ശരീരഭാരമൊക്കെ നോക്കി ഒരു വെള്ളം എത്ര കുടിക്കണം എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അലോപ്പതി ഡോക്ടറോട് ചോദിക്കാം. പ്രകൃതി ചികിത്സകർ ഞങ്ങൾ അത്രയൊന്നും അടുത്തില്ലല്ലോ, പക്ഷേ നിങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറുകൾ വിളിച്ച് ചോദിക്കാം, ഞങ്ങളുടെ നേച്ചർ ലൈഫിൻ്റെ ഡോക്ടർമാരോട് ചോദിക്കാം. അങ്ങനെയും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുട്ടിയുടെ ചുണ്ടും നാവും വരളാത്ത രീതിയിൽ, കുട്ടികൾക്ക് ഈ ദാഹമൊന്നും അങ്ങനെ മനസ്സിലാവണമെന്നില്ല. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കിയാൽ ഉടനെ കൊടുക്കണം, വെച്ചിരുന്ന് കൊടുക്കരുത്, പഞ്ചസാര കൊടുക്കരുത്. ഒരു കാരണവശാലും നിങ്ങളുടെ കുട്ടികൾക്ക് ഫാക്ടറി ഫുഡ് കൊടുക്കരുത്. നിങ്ങളുടെ കുട്ടികളുടെ ഈ ചുമയും കഫക്കെട്ടും ഒക്കെ പ്രധാനമായിട്ടുണ്ടാകുന്നത് ഫാക്ടറി ഫുഡ് കഴിച്ചിട്ടാണ്. നിങ്ങൾക്കാണെങ്കിലും അത് തന്നെയാണ്. ഇൻഡസ്ട്രിയൽ ഫുഡ് ആരുണ്ടാക്കി, എവിടെ ഉണ്ടാക്കി, എപ്പോഴുണ്ടാക്കി, എങ്ങനെയുണ്ടാക്കി, എന്തിനുണ്ടാക്കി, ഇതിൽ ഈ എന്തിനുണ്ടാക്കി അറിയാം, ആരുണ്ടാക്കിയെന്നറിയില്ല, എപ്പോഴുണ്ടാക്കിയെന്നറിയില്ല, എവിടെ ഉണ്ടാക്കിയെന്നറിയില്ല, എങ്ങനെ ഉണ്ടാക്കിയെന്നറിയില്ല. ഈ അജ്ഞാത ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. അത് വാങ്ങി ഒരിക്കലും പിള്ളേർക്ക് കൊടുക്കാതിരിക്കുക, കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. വറുത്തതും മൊരിച്ചതും കുട്ടികളുടെ വായയിൽ പോവരുത്.
വറുത്തതും മൊരിച്ചതും കഴിച്ചാൽ അത് കഫം ഉണ്ടാക്കാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. കുടിക്കുന്ന വെള്ളം മതിയാകത്തുമില്ല. പലതരത്തിലുള്ള അബദ്ധങ്ങളാണ് അതിൽ നിന്ന് വരിക. പാചകം ചെയ്ത് വയ്ക്കുന്ന ഭക്ഷണം കുട്ടികൾക്ക് 1 മണിക്കൂറിനുള്ളിൽ കൊടുത്തിരിക്കണം. മുതിർന്നവർക്ക് വേണമെങ്കിൽ 2 മണിക്കൂർ വരെ ആവാം. ഒരു കാരണവശാലും പാചകം ചെയ്ത ഭക്ഷണം 2 മണിക്കൂർ കഴിഞ്ഞ് വെച്ചിരിക്കുകയോ കഴിക്കുകയോ ചെയ്യരുത്. രണ്ടാമത് ചൂടാക്കരുത്. ഹോം മോർച്ചറിയിൽ കയറ്റിയും വെക്കരുത്. ഹോം മോർച്ചറി എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തോന്ന് ശാസ്ത്രമാണ്. വിഷമെടുത്ത് ഡൈലൂട്ട് ചെയ്ത് മനുഷ്യ ശരീരത്തിന് മരുന്നുണ്ടാക്കുകയോ? മനുഷ്യ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കെമിക്കൽ കയറാവോ? എന്നാൽ പിന്നെ ഫാക്ടം ഫോസ് എടുത്ത് വിശക്കുമ്പോൾ 1.5 കിലോ തിന്നുകൂടെ? മനുഷ്യ ശരീരം ബയോളജിക്കലാണ്. ആ ബയോളജിക്കൽ ഫോമിൽ നിന്ന് താഴേക്ക് കെമിക്കൽ കാണാൻ സാധിക്കും, നേരെ കെമിക്കൽ അല്ലാതെ. അതുകൊണ്ട് നേരെ കെമിക്കലായ ഒരു സാധനവും ബയോളജിക്കൽ ഫോമിലുള്ള മനുഷ്യ ശരീരത്തിലേക്ക് കടക്കാൻ പാടില്ല. ഈ കെമിക്കലുകളും മിനറലുകളും സസ്യങ്ങൾ വലിച്ചെടുത്ത് രൂപാന്തരപ്പെടുത്തിയ പഴങ്ങളും പച്ചക്കറികളും മാത്രമേ മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് കടക്കാവൂ. ധാന്യങ്ങളും മില്ലറ്റ്സ് എന്ന് പറയുന്ന സാധനങ്ങളും നട്ട്സും അങ്ങനെയുള്ള സാധനങ്ങളെ കടക്കാവൂ. പച്ചവെള്ളം കുടിക്കുന്നതിന് പകരം വെള്ളത്തിലുള്ളത് ഓക്സിജനും ഹൈഡ്രജനുമാണ്. ഹൈഡ്രജൻ്റെ 2 തന്മാത്രകളും ഓക്സിജൻ്റെ 1 പറഞ്ഞൊരു ശാസ്ത്രവാദി ഇത് രണ്ടും കൂടെ ഉള്ളിലേക്ക് വലിച്ചു കയറ്റിയാൽ വെള്ളത്തിന് പകരം ആകുമോ? വെള്ളത്തിന് പകരം വെള്ളം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞിന് ഇന്നൊരമ്മ വിളിച്ചു, കൊച്ചിന് പനി വന്നപ്പോൾ കഫക്കെട്ടുണ്ടായിരുന്നു. ഡോക്ടർ ചുമ മരുന്നും പനി മരുന്നും കൊടുത്തു. പനി മാറി, ചുമ മാറിയിട്ടില്ല, ചുമ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തൊരമ്മയാണ്? ഈ ചുമ മരുന്ന് കഴിച്ച് കുട്ടികളുടെ മരണങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോഴും നിങ്ങൾ 2 വയസ്സുള്ള കുട്ടിക്ക് കൊണ്ടുപോയിട്ട് കഫമരുന്ന് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് ഡോക്ടറെ മാറാതായപ്പോൾ പേടിച്ചിട്ട് കൊടുത്തതാണ്. അയ്യോ, വിഷം കൊടുക്കാൻ പേടിക്കണ്ട. ഡോക്ടറുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് കൊടുക്കുന്നത് കർശനമായി നിരോധിച്ചു എന്നാണ് പറയണത്. കർശനമായി നിരോധിച്ചാൽ പോരാ, കർശനമായി നിരോധിക്കണം. ഇനി അതിൻ്റെ മുമ്പിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ ഒരു വാക്കുകൂടി വരും, അതികർശനമായി നിരോധിച്ചിരിക്കുന്നു. ഒരു കാര്യമില്ല എന്നർത്ഥം. ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഭയമുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ ഒഴിഞ്ഞു മാറാൻ നോക്കും. വേറെ ആരുടെയെങ്കിലും മുതുകത്തേക്ക് അത് വെക്കും. നിങ്ങൾക്ക് രോഗത്തെ പേടിയാണ്, നിങ്ങളുടെ കുട്ടി മരിച്ചു പോയാലൊന്ന് പേടിയുണ്ട്. അതുകൊണ്ട് ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ല, ഡോക്ടർ വേണമെങ്കിൽ എന്തും ചെയ്തോട്ടെ. ഡോക്ടറുടെ ഉത്തരവാദിത്വം ഡോക്ടറുടെ തലയിലിടും. ഇത് നമ്മൾ പൊതുവെ മനുഷ്യർ ചെയ്യുന്നൊരു കാര്യമാണ്, ചെയ്യരുത്. അതേപോലെ കുട്ടികൾക്കായാലും മുതിർന്നവരായാലും രാവിലെ 6 മണിക്ക് മുമ്പ് വൈകിട്ട് 6 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കുന്നതെന്ന് ഒഴിവാക്കണം. ആ 6 മണി എന്നുള്ളത് വേണമെങ്കിൽ 7 മണിയാവാം, പരമാവധി 8 മണിയാവാം. നിങ്ങൾ രാവിലെ ഉച്ചയ്ക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല എങ്കിൽ ഇത്തിരി വൈകിയേ കഴിക്കാൻ പറ്റുള്ളെങ്കിൽ പിന്നെയും വല്ലപ്പോഴും ആവാം. ഞാൻ പലപ്പോഴും രാത്രി ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ രാവിലെയും ഉച്ചയ്ക്കും കഴിക്കാൻ പറ്റിയില്ല എങ്കിൽ കഴിക്കും, അതല്ലാതെ അങ്ങനെ കഴിക്കാറില്ല. ഇപ്പോൾ കുട്ടികൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കരുത്. ഇപ്പോഴുള്ള അമ്മമാരെല്ലാം കുട്ടികളെ അടിച്ച് തല്ലി ഭക്ഷണം കഴിപ്പിക്കുകയാണ്. കുട്ടിക്ക് വേണ്ടാന്നാകുമ്പോൾ നിർത്തുക. വയറ് നിറച്ച് കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൽ നല്ലൊരു ഭാഗവും കഫത്തിലേക്ക് പോകും, ദഹനക്കേടുണ്ടാവും, മലബന്ധം ഉണ്ടാവും. പിന്നീട് കഴിക്കുന്ന നല്ല ഭക്ഷണം കുറഞ്ഞ അളവിലാണെങ്കിൽ അതെല്ലാം കഫമാവാനുള്ള സാധ്യത കൂടുതലുണ്ട്. പലതരം ആഹാര സാധനങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക, നിങ്ങളും കഴിക്കാതിരിക്കുക നല്ലത്. തമ്മിൽ ചേരാത്തവ വരും, വിരുദ്ധാഹാരങ്ങൾ വരും. വായയിൽ ദഹിക്കുന്ന കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ ദഹിക്കുന്നത് വായയിലല്ല, ആമാശയത്തിലാണ്. ഫാറ്റിന് വായയിലും ആമാശയത്തിലുമല്ല ദഹനം, കുടലിലാണ്. ഇതെല്ലാം കൂടിയൊക്കെ കൂട്ടിക്കുഴച്ച് കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. അപ്പം അങ്ങനെയുള്ള തകരാറുകളെ മാറ്റി കഫക്കെട്ടുണ്ടാവാത്ത, ചുമ വരാത്ത,
ഒരു ജീവിതശൈലിയിലേക്ക് വരണം. പക്ഷേ അപ്പോഴും നമ്മുടെ ഒന്നും നിയന്ത്രണത്തിലല്ല പലപ്പോഴും കാര്യങ്ങൾ. അന്തരീക്ഷ വായുവിലെ മലിനീകരണം മതി. പുറത്തിറങ്ങി നടക്കുമ്പോൾ വാഹനങ്ങളുടെ പുക കടക്കുന്നത് മതി. 5 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു പെയിൻറ് കമ്പനിയുടെ, റബ്ബർ കമ്പനിയുടെ, മറ്റൊരു കമ്പനിയുടെ വിഷപ്പുക കാറ്റിൽ വന്ന് താഴുന്നത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്താകുന്നത് മതി കഫം കൂടാൻ. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ പോലും ചുമയ്ക്കട്ടെ, ചുമ ഒരു രോഗമല്ല, ശ്വാസകോശം ശുദ്ധീകരിക്കാൻ നോക്കുകയാണ്. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാക്കാത്ത, തികച്ചും സുരക്ഷിതമായ, രോഗങ്ങളെ ഉണ്ടാക്കാത്ത പ്രകൃതി ജീവനത്തിലേക്ക് വരിക. രോഗങ്ങൾ അഥവാ ഉണ്ടായാൽ തികച്ചും സുരക്ഷിതമായ, ഫലമുറപ്പ് തരുന്ന പ്രകൃതി ചികിത്സയിലേക്ക് വരിക. നന്ദി, നമസ്കാരം.